Hare Hare Krishna Krishna Hare Rama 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 Hare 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 Krishna Krishna Hare Rama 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 Hare Rama Hare Rama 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 Hare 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 Krishna Hare ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീ സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണ ലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീല പ്രഭുപാദിക്ക് ജയ ഗുരുമരാജ് की जयंती ഗൗരപ്രമാനന്ദേ ഹരേ ഗുരു. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ജകാല വിക്രമഃ. നയത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതായത്ര സുരാസുരാർച്ചിതഃ. പ്രവർത്തതി യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ചകാല വിക്രമഃ. നയത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതായത്ര സുരാസുരാർച്ചിതഃ. പ്രവർത്തതി യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ചകാല വിക്രമഃ. നയത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതായത്ര സുരാസുരാർച്ചിതഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ചകാല വിക്രമഃ. നയത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതായത്ര സുരാസുരാർച്ചിതഃ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ
प्रवर्तते यत्र रजस्तमस्तयोः सत्त्वं च मिश्रं न च कालविक्रमः मिश्रं न कालविक्रमः न यत्र माया किमुदा परे हरेर् माया किमुदा परे हरेः अनुव्रता यत्र सुरासुरार्चितः हरे कृष्ण हरे कृष्ण हरे कृष्ण ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयोः सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरेर् अनुवृता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुता परे हरे अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरेरनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। हरे कृष्ण. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ആ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयोः सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरे अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्णा प्रभु। ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. തങ്കമണി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरेरनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോഃ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयोः सत्त्वं च मिश्रं न च क्रमः न यत्र किमुदा परे हरे अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോളൂ. ആ ओ नमो भगवते वासुदेवाय। प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुता परे हरेत् अनुव्रता यत्र सुरासुरार्चितः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी। ചൊല്ലിക്കോളൂ.
ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं च न कालविक्रमः न यत्र माया किमुदा परे हरेर् अनुव्रता यत्र सुरासुरा वर्जितः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। बिंदु माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरेर् अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। अनिता कुमारी माता जी हरे कृष्ण माता जी। बिल्कुल माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्तं च मिश्रं न च कालमिश्रमः न यत्र माया किमुदा परे हरेर् अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। बीना माता जी हरे कृष्ण माता जी। बिल्कुल माता जी। हरे कृष्ण माता जी। हरे कृष्ण। शारदे माता जी बिल्कुल। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र जगस्तमस्तयोः सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरेर् अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्णा। हरे कृष्ण माता जी। डॉक्टर विजय कुमारी माता जी हरे कृष्ण माता जी। बिल्कुल। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरे अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण। हरे कृष्ण माता जी। मालती माता जी बिल्कुल माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्तं च मिश्रं न च कालविक्रम न यत्र माया किमुदा परे हरेर् अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। बीना माता जी बिल्कुल माता जी। हरे कृष्ण। കൃഷ്ണ പ്രഭുജി ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ആ ചൊല്ലിക്കോളൂ ചൊല്ലി. നേരത്തെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ പ്രഭുജിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മഴയല്ലേ അതാ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण माता जी। ओके। प्रतिभा माता जी चलिए माता जी। हरे कृष्ण। हरे कृष्ण। चलिए चलिए। हाँ। ओम नमो भगवते वासुदेवाय प्रवर्तते यत्र रजस्तमस्तयो सत्त्वं च मिश्रं न च कालविक्रमः न यत्र माया किमुदा परे हरे अनुव्रता यत्र सुरासुरार्चिताः। हरे कृष्ण प्रभु। हरे कृष्ण माता जी। चलिए ओके। प्रेमलता माता जी चलिए माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए हाँ।
ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുപ്രദാ യത്ര സുരസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ഓക്കെ, ചൊല്ലിക്കഴിഞ്ഞവര് കൈയൊക്കെ താഴ്ത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ എല്ലാവരെയും കൈ ഇങ്ങനെ ഉയർത്തിയിട്ടുണ്ടാകുമ്പോ എനിക്ക് ഓരോരാളെ പരതി പിടിക്കേണ്ടായിരുന്നു. ഓക്കെ, ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ മുദാ അപരേ ഹരേ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമാ ന യത്ര മായാ കിമുദാ പരേ ഹരേ അനുപ്രദാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാ സുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലം മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോഃ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഓക്കെ, വത്സല ശശി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്ന്. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഓക്കെ, സുനിത ജയരാജ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോഃ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുദാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ
സത്വം ച മിശ്രം ച കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ തസ്ത്വം ച മിശ്രം ന കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാരുചാർച്ചിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലാവോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രന്ന കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അവർക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുരേന്ദ്രൻ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേട്ടുകൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തതേ യത്ര രജസ്തമസ്തയോ സത്വം ച മിശ്രം ന ച കാലവിക്രമഃ ന യത്ര മായാ കിമുതാ പരേ ഹരേർ അനുവ്രതാ യത്ര സുരാസുരാർച്ചിതാഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി, ഇപ്പൊ ചൊല്ലാൻ പറ്റുന്നുണ്ടോ? നെറ്റ്വർക്ക് ശരിയായിട്ടുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇല്ല മാതാജി ചൊല്ലുന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, മഴയായതുകൊണ്ടായിരിക്കും പലർക്കും നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രവർത്തതേ പ്രബലപ്പെടുക. എത്ര ഏതിൽ രജഹ തമഹ രജസ് തമസ് എന്നീ ഭൗതിക ഗുണങ്ങൾ തയോ അവ രണ്ടും സത്വം സാത്വിക ഗുണം ഛാവും മിശ്രണം ന ഒരിക്കലുമില്ല ചാവും കാലം വിക്രമഃ പ്രഭാവം നയത്ര അതിലില്ല മായിക ബഹിരംഗ ശക്തി കിം എന്ത് ഉദ അവിടെയാകുന്നു അപരേ മറ്റുള്ളവർ ഹരേ പരമദിവ്യത്വ പുരുഷന്റെ അനുവ്രത ഭക്തർ യത്ര ഏതിൽ സുരാദേവന്മാരാൽ അസുരന്മാരാൽ അർച്ചിത ആരാധിച്ചു. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ഭഗവാന്റെ ആ സുഹൃതധാമത്തിൽ രജസ് തമസ് എന്നീ ഭൗതിക ഗുണങ്ങൾ സ്ഥിതി ചെയ്യുകയോ സാത്വിക ഗുണത്തിലുള്ള അവയുടെ പ്രഭാവമോ ഉണ്ടായിരിക്കില്ല. കാലത്തിന്റെ സ്വാധീന ശക്തിക്കും അവിടെ പ്രാധാന്യം ഉണ്ടായിരിക്കില്ല. ആകയാൽ മായിക ബഹിരംഗ ശക്തിയെ കുറിച്ച് എന്ത് പറയുവാനാണ്? ആ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും സാധ്യമാവില്ല. ദേവന്മാരെന്നോ അസുരന്മാരെന്നോ വിവേചനം കൂടാതെ ഇരുവരും
ഭക്തരെ പോലെ ഭഗവാനെ ആരാധിക്കുന്നു. ഭാവാർത്ഥം ശിവപ്രഭുപാദ ത്രിപാദ് വിഭൂതി എന്ന് വിളിക്കപ്പെടുന്ന ഭഗവത് ധാമത്തിന്റെ അഥവാ വൈകുണ്ഠ പ്രകൃതിയുടെ അന്തരീക്ഷം ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിട്ടുള്ളതുപോലെ ഭൗതിക പ്രപഞ്ചങ്ങളുടേതിനേക്കാൾ 3 മടങ്ങ് വിപുലമായതാണെന്ന് ഇവിടെയും വിശദമാക്കിയിരുന്നു. സഹസ്ര ദശലക്ഷം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചം മഹത്തത്വ മണ്ഡലത്തിനുള്ളിൽ സമൂഹങ്ങളായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന അത്തരം സഹസ്ര ദശലക്ഷം പ്രപഞ്ചങ്ങളിൽ ഒന്നാകുന്നു. ഈ അഖില അനേകം സഹസ്ര കോടി പ്രപഞ്ച സമൂഹങ്ങൾ സമഗ്ര ഭഗവത് സൃഷ്ടിയുടെയും വിസ്തൃതിയുടെ 1/4 മാത്രമാകും. അവിടെ ആത്മീയ ആകാശവുമുണ്ട്. ഈ ആകാശത്തിനുപരിയായി വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ആത്മീയ ആകാശങ്ങളുണ്ട്. അവയെല്ലാം കൂടി സമ്പൂർണ്ണ ഭഗവത് സൃഷ്ടിയുടെ 3/4 ഭാഗമാകുന്നു. ഭഗവത് സൃഷ്ടി എല്ലായ്പ്പോഴും അസംഖ്യങ്ങളാകുന്നു. ഒരു വൃക്ഷത്തിലെ ഇലകളെപ്പോലും സ്വന്തം ശിരോരോമങ്ങളെപ്പോലും എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ഒരു മനുഷ്യന് കഴിയില്ല. സ്വശരീരത്തിലെ ഒരു രോമത്തെ സൃഷ്ടിക്കുവാൻ പോലും അശക്തനായ വിഡ്ഢിയായ മനുഷ്യൻ സ്വയം ഭഗവാനായി തീരാനുള്ള ആശയത്താൽ ഗർവിതനാണ്. യാത്രയ്ക്ക് അനുയോജ്യമായ അനവധി വാഹനങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചേക്കാം. എന്നാൽ അവനാൽ അത്യന്തം വിജ്ഞാപിപ്പിക്കപ്പെട്ട ബഹിരാകാശ പേടകത്തിലൂടെ അവൻ ചന്ദ്രനിൽ എത്തിച്ചേരുന്നുവെങ്കിൽ പോലും അവൻ അവിടെ വസിക്കുവാൻ കഴിയില്ല. ആകയാൽ വിവേകിയായ ഒരുവൻ അവൻ പ്രപഞ്ചത്തിന്റെ ഈശ്വരനാണെന്ന വണ്ണം ഗർഭിതനാകാതെ വേദഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങളെ അനുവർത്തിക്കുകയാണ് അതീന്ദ്രിയത്തിൽ ജ്ഞാനം ആർജിക്കുന്നതിനുള്ള അനായാസ മാർഗം. ആകയാൽ ശ്രീമദ് ഭാഗവത പ്രമാണത്തിലൂടെ ഭൗതികാകാശത്തിനുപരിയായ അതീന്ദ്രിയ ലോകത്തിന്റെ സ്വഭാവവും ഘടനയും നമുക്ക് മനസ്സിലാക്കാം. ആ ആത്മീയ ആകാശത്തിൽ ഭൗതിക ഗുണങ്ങൾ വിശേഷിച്ചും രജോ ഗുണവും തമോ ഗുണവും പൂർണ്ണമായും ഇല്ല. തമോ ഗുണം കാമം, മോഹം എന്നീ സ്വഭാവങ്ങളിലേക്ക് ഒരു ജീവസത്തയെ സ്വാധീനിക്കുന്നു. വൈകുണ്ഠ ലോകങ്ങളിൽ ജീവസത്തകൾ ഈ 2 കാര്യങ്ങളിൽ നിന്ന് മുക്തരാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഭഗവത്ഗീതയിൽ സമർത്ഥിച്ചിരിക്കുന്നത് പോലെ ജീവിതത്തിന്റെ ബ്രഹ്മഭൂതാവസ്ഥയിൽ ഒരുവൻ മോഹത്തിൽ നിന്നും പരിദേവനത്തിൽ നിന്നും മുക്തനായി തീരുന്നു. ആകയാൽ നിഗമനം എന്തെന്നാൽ വൈകുണ്ഠ ലോകങ്ങളിലെ നിവാസികളെല്ലാം തന്നെ അഭിലാഷത്തിനും പ്രലാപത്തിലും നിബിഡമായ ഐഹിക ജീവസത്തകളിൽ നിന്നും വേർപെടുത്തി കാണാവുന്ന ബ്രഹ്മഭൂത ജീവസത്തകളാണ്. ഒരുവന് രജോ തമോ ഗുണങ്ങളില്ലാത്ത പക്ഷം അവൻ ഭൗതിക ലോകത്തിലെ സത്വഗുണത്തിൽ അവസ്ഥിതനാണെന്ന് പറയും. ഭൗതിക ലോകത്തിൽ സത്വഗുണവും പലപ്പോഴും രജോ തമോ ഗുണങ്ങളുടെ സ്പർശത്താൽ ദൂഷിതമായി തീരും. വൈകുണ്ഠ ലോകത്ത് പരിശുദ്ധമായ സത്വഗുണം മാത്രമേ ഉള്ളൂ. അവിടെ പൂർണ്ണമായും ബഹിരംഗ ശക്തിയുടെ മായാദർശനത്തിൽ നിന്നും മുക്തമായ അവസ്ഥയാണുള്ളത്. മായാശക്തി പരമപുരുഷന്റെ അവശ്യ ഘടകമാണെങ്കിൽ തന്നെയും മായാശക്തിയെ ഭഗവാനിൽ നിന്നും വേർപെടുത്താവുന്നതാണ്. എന്നിരുന്നാലും അദ്വൈതികൾ വാദിക്കുന്നത് പോലെ മായാശക്തി മിഥ്യയല്ല. കയറിനെ പാമ്പായി അംഗീകരിക്കുമ്പോൾ ആ പ്രത്യേക വ്യക്തിക്ക് ഒരുപക്ഷെ അത് മായാദർശനമായേക്കാം. എന്നാൽ കയർ സത്യമാണ്, പാമ്പും സത്യം തന്നെയാണ്. ഒരു മരുഭൂമിയിൽ ദാഹജലത്തിനായി അന്വേഷിക്കുന്ന അറിവില്ലാത്ത മൃഗത്തിന് ജലമുണ്ടെന്ന പ്രതീതി മായാദർശനമായേക്കാം. എന്നാൽ മരുഭൂമിയിലും ജലവും യഥാർത്ഥ വസ്തുക്കളാണ്. അതിനാൽ അഭക്തന് ഭഗവാന്റെ ഭൗതിക സൃഷ്ടി ഒരു മായാദർശനമായി അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഒരു ഭക്തന് ഭഗവാന്റെ ഭൗതിക സൃഷ്ടി പോലും അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയുടെ ആവിഷ്കരണം പോലെ ഒരു യാഥാർത്ഥ്യമാകുന്നു അഥവാ തത്വമാകുന്നു. എന്നാൽ ഭഗവാന് ഈ ശക്തി മാത്രമല്ല, അദ്ദേഹത്തിന് അന്തരംഗ ശക്തിയുമുണ്ട്. അതിന് വൈകുണ്ഠ ലോകങ്ങൾ എന്നറിയപ്പെടുന്ന മറ്റൊരു സൃഷ്ടിയുണ്ട്. അവിടെ തമസ്, രജസ്, മായ, ഭൂതം, വർത്തമാനം എന്നിവയൊന്നും തന്നെ ഇല്ല. അല്പജ്ഞാനത്താൽ അത്തരം കാര്യങ്ങളുടെ തമസ്, രജസ്, മായ, ഭൂതം, വർത്തമാനം എന്നിവയുടെ അഭാവം മൂലമുള്ള അസ്തിത്വത്തെ വൈകുണ്ഠ മണ്ഡലമായി മനസ്സിലാക്കാൻ ഒരു പക്ഷേ ഒരുവൻ അശക്തനായേക്കാം. എന്നാൽ അത് അവയുടെ അസ്തിത്വത്തെ അസാധുവാക്കുന്നില്ല. ബഹിരാകാശ പേടകത്തിന് ഈ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നത് അവിടെ അത്തരം ഗ്രഹങ്ങളില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവയെക്കുറിച്ചെല്ലാം വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു.
ശ്രീല ജീവഗോസ്വാമി ആധികാരികമായി ഉദ്ധരിച്ച പോലെ അതീന്ദ്രിയ ലോകം അഥവാ വൈകുണ്ഠ മണ്ഡലം അതീന്ദ്രിയ ഗുണങ്ങളാൽ സമൃദ്ധമാണെന്ന് നമുക്ക് നാരദ പഞ്ചരാത്രത്തിൽ നിന്നും അറിയാൻ കഴിയും. ഈ അതീന്ദ്രിയ ഗുണങ്ങൾ ഭഗവത് ഭക്തി സേവനത്തിലൂടെ വെളിപ്പെട്ടവയാകിയാൽ തമസ്, രജസ്, സാത്വികം എന്നീ ലൗകിക ഗുണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അത്തരം ഗുണങ്ങൾ അഭക്തർക്ക് അപ്രാപ്യമാവുന്നു. ഭഗവത് സൃഷ്ടിയുടെ 1/4 ഭാഗത്തിന് മീതെ 3/4 അവഭാസങ്ങളാണെന്ന് പത്മപുരാണം ഉത്തരകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നു. ഭൗതിക ആവിഷ്കരണത്തിനും ആത്മീയ ആവിഷ്കരണത്തിനും മധ്യയുള്ള പ്രാന്തീയ രേഖ വിരജാ നദിയാകുന്നു. ഭഗവാന്റെ ശരീരസ്വേദത്തിൽ നിന്നും ഒഴുകുന്ന അതീന്ദ്രിയ പ്രവാഹമായ വിരജാ നദിക്കൊപ്പം അപ്പുറം ഭഗവത് സൃഷ്ടിയുടെ 3/4 ആവിഷ്കരണങ്ങളുമാകുന്നു. ഈ ഭാഗം അനശ്വരവും അനന്തവും അധപതനമില്ലാത്തതും അമേയവും ആകുന്നു. ജീവനാവസ്ഥയുടെ സർവോത്കൃഷ്ടമായ പരിപൂർണത അതിൽ ആദാനം ചെയ്തിരിക്കുന്നു. കലർപ്പില്ലാത്ത സാത്വിക അഥവാ ആത്മജ്ഞാനപരമായത് ഭൗതിക ഗുണങ്ങൾക്ക് നേരെ വിരുദ്ധമാണ് എന്ന് സാംഖ്യ കൗമുദിയിൽ പറഞ്ഞിരിക്കുന്നു. ജീവസത്തകളെല്ലാം അവിടെ യാതൊരു അകൽച്ചയും കൂടാതെ ശാശ്വതമായി സഹവസിക്കുകയും ഭഗവാൻ പ്രഥമവും പരമപ്രധാനമായ സത്തയുമാകുന്നു. ആഗമ പുരാണങ്ങളിലും അതീന്ദ്രിയ ധാമത്തെ ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. അവിടെ സഹവസിക്കുന്നവർക്ക് ഭഗവത് സൃഷ്ടിക്കുള്ളിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം. വിശേഷിച്ചും വിസ്തൃതിയുടെ 4/3 ഭാഗത്തുള്ള അത്തരം സൃഷ്ടിക്ക് പരിധിയേ ഇല്ല. ആ മേഖലയുടെ പ്രകൃതം അനന്തമാകിയാൽ അത്തരം സഹചാരണങ്ങളെ സംബന്ധിച്ച് പുരാവൃത്തമില്ലെന്ന് മാത്രമല്ല അവിടെ അതിന്റെ അവസാനവും ആകുന്നില്ല. രജസ്, തമസ് എന്നീ ഭൗതിക ഗുണങ്ങളുടെ പൂർണ്ണ അഭാവത്താൽ സൃഷ്ടി സംഹാരങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന നിഗമനത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഭൗതിക ലോകത്തിൽ സർവവും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. മാത്രവുമല്ല സൃഷ്ടി സംഹാരങ്ങൾക്ക് മധ്യയുള്ള കാലയളവ് അസ്ഥിരവുമാകുന്നു. അതീന്ദ്രിയധാമത്തിൽ സൃഷ്ടിയും സംഹാരവും ഇല്ല. ആകയാൽ ജീവിത കാലയളവ് അനന്തമായി ശാശ്വതമാകുന്നു. അന്യത അതീന്ദ്രിയ ലോകത്ത് സർവ്വതും അധപ്പതനം കൂടാതെ എന്നേക്കും നിലനിൽക്കുന്നതും ജ്ഞാനസമ്പൂർണവും പരമാനന്ദപൂരിതവുമാകുന്നു. അധപ്പതനമില്ലാതിനാൽ അവിടെ കാലപ്രാധാന്യങ്ങളായ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയൊന്നും തന്നെയില്ല. കാലത്തിന്റെ സ്വാധീനം അതിന്റെ അഭാവത്തിൽ സുസ്പഷ്ടമാണെന്ന് ഈ ശ്ലോകത്തിൽ സുവ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഘടകങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് സമഗ്ര ഭൗതിക അസ്തിത്വം ആവിഷ്കരിക്കപ്പെട്ടത്. അത് ഭൂതം, വർത്തമാനം, ഭാവി എന്നീ പ്രധാന കാര്യങ്ങളിൽ കാലത്തിന്റെ സ്വാധീനം നിർണയിക്കുന്നു. അത്തരം കാരണ പരിണാമങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾ അവിടെ ഇല്ലാത്തതിനാൽ ജനനം, വളർച്ച, അസ്തിത്വം, രൂപാന്തരങ്ങൾ, അധപതനം, നാശം എന്നീ 6 വിധ ഭൗതിക മാറ്റങ്ങളുടെ ആവർത്തന ചക്രങ്ങൾക്ക് അവിടെ അസ്തിത്വമില്ല. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ അനുഭവവേദ്യമാകുന്നത് പോലെ മായ നിർമുക്തമായ ഭഗവത് ശക്തിയുടെ കലർപ്പില്ലാത്ത ആവിഷ്കരണമാണ്. അവിടെയുള്ള ഏവരും ഭഗവാന്റെ അനുയായികളാണെന്ന് സമഗ്ര വൈകുണ്ഠ വർത്തനവും പ്രഖ്യാപനം ചെയ്തു. നായക സ്ഥാനത്തിന് യാതൊരു മത്സരവുമില്ലാത്ത അവിടുത്തെ നായകൻ അധിപൻ ഭഗവാനാകുന്നു. മാത്രവുമല്ല എല്ലാ ജനഗണങ്ങളും പൊതുവെ എല്ലാവരും തന്നെ ഭഗവത് ഭക്തർ അഥവാ ഭഗവാന്റെ അനുയായികളാകുന്നു. മറ്റെല്ലാ ജീവസത്തകളുടെയും സർവ്വ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നത് ഭഗവാൻ മാത്രമാകിയാൽ ഭഗവാൻ പ്രധാന അധികാരിയും മറ്റ് ജീവസത്തകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആശ്രിതരുമാകുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലങ്കേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം
ശ്രീ ചൈതന്യേശ്വരൻ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിലെ നമുക്ക് ഭഗവത് ധാമത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവത് ധാമത്തിലെ നമ്മൾ പഠിച്ചു. ഒരിക്കൽ അവിടെ എത്തിച്ചേർന്നാൽ പിന്നീട് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല അല്ലെ. അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ആ ആത്മീയ ലോകം വെളിപ്പെടുകയുള്ളൂ അല്ലെ, അതിൽ വിശ്വാസം ഉണ്ടാവുകയുമുള്ളൂ എന്ന്. അപ്പോ ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള ആ ആത്മീയ ലോകത്തിലെ ഭഗവത് ധാമത്തിലെ ഇങ്ങനെയുള്ള ത്രിഗുണങ്ങളൊന്നും അവിടെ ഇല്ല, ബാധിക്കുന്നില്ല അല്ലെ. നമ്മൾ പഠിച്ചു ഈ ഭൗതിക പ്രകൃതിയിലുള്ള ബദ്ധജീവാത്മാക്കളായി നമ്മളെയൊക്കെയാണ് ഈ ത്രിഗുണങ്ങൾ ബാധിക്കുന്നത് അല്ലെ. സത്വരജോ തമോ ഗുണങ്ങൾ നമ്മൾ പഠിച്ചു, ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി അല്ലെ. രജോ ഗുണങ്ങളും തമോ ഗുണങ്ങളും അല്ലെ നമ്മളെ ഇവിടെ തന്നെ ബന്ധിക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെ സത്വഗുണവും നമ്മളെ ഇവിടെ ബന്ധിക്കുന്നു അല്ലെ. സുഖത്താലും ജ്ഞാനത്താലും സത്വഗുണവും ബന്ധിപ്പിക്കുന്നു അല്ലെ. സത്വഗുണം നല്ലത് തന്നെയാണ്, എന്നാൽ അതും ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ ബന്ധിക്കുന്നതാണ് അല്ലെ. അപ്പോ ഈ ഗുണങ്ങളൊന്നും കൊണ്ട് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല അല്ലെ. പിന്നെ എന്ത് ഗുണമാണ് നമുക്ക് വേണ്ടത്? ശുദ്ധ സത്വഗുണം അല്ലെ. ഭഗവാനാണ് ശ്രീകൃഷ്ണന, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള പരമ ആസ്വാദകൻ അല്ലെ. എല്ലാറ്റിന്റെയും ഭോക്താവ് ഭഗവാനാണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ മാത്രം ആരാധിക്കുന്നു അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തു അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഒരവസ്ഥയിലുള്ളവർക്ക് മാത്രമേ ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തിച്ചേരാനും അല്ലെ അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുമായിട്ട് സാധിക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലുള്ളവർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. അപ്പൊ അവിടെ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം എന്നിവയൊന്നും ഇല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ കാലത്തിന്റെ സ്വാധീന ശക്തിക്കും അവിടെ പ്രാധാന്യം ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നു. കാലം, സമയം ഇവിടെയാണ് അല്ലെ. അതുപോലെ തന്നെ ഭൂതം, ഭാവി, വർത്തമാനം ഇതൊക്കെ ഇവിടെയുള്ളതാണ് അല്ലെ. അവിടെ അങ്ങനെ യാതൊന്നും തന്നെ ബാധിക്കുന്നില്ല അല്ലെ. കാലം, കാലോസ്മി ലോക ശേഖര നമ്മൾ പഠിച്ചു അല്ലെ. കാലം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവത് ധാമത്തില് വേറെ അങ്ങനെ സമയം, കാലം എന്നുള്ളത് ഇല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയ്ക്കും അവിടെ പ്രാധാന്യമില്ല എന്ന് പറയുന്നു. ആകയാൽ മായിക ബഹിരംഗ ശക്തിയെ കുറിച്ച് എന്ത് പറയാനാണ്? ആ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും സാധ്യമാവുകയില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ മായാശക്തി അല്ലെ, അത് ഈ ഭൗതിക ലോകത്തിലേക്ക് ഭൗതിക ലോകത്തിൽ ഭഗവാനെ മറന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചുള്ളത്. ആ ഭൗതിക ലോകത്തിൽ തന്നെ ഭഗവാന്റെ മായാശക്തി അല്ലെ, ഭഗവാനെ മറന്ന് ഭഗവാന് സേവനങ്ങൾ ചെയ്യാതെ ഇരിക്കുന്നവർക്ക് ആരെയും സേവ ചെയ്യാം, ഭഗവാന്റെ മായാശക്തിക്ക് സേവനങ്ങൾ അല്ലെ. അപ്പോ അത് ഇവിടെയുള്ളതാണ് ഭൗതിക ലോകത്തില്. എന്നാൽ ഭഗവത് ധാമത്തിൽ അങ്ങനെയുള്ള മായിക ശക്തിയില്ല എന്ന് പറയും. ദേവന്മാരെന്നോ അസുരന്മാരെന്നോ വിവേചനം കൂടാതെ ഇരുവരും ഭക്തരെ പോലെ ഭഗവാനെ ആരാധിക്കും. ഇപ്പൊ ഭഗവാന്റെ ഭഗവത് ധാമത്തില് നിത്യലീലകൾ നടക്കുകയാണ് അല്ലെ. അപ്പൊ അതിന്റെ ആ ഒരു ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പതിപ്പാണ് വൃന്ദാവനം അല്ലെ. ഇവിടെയുള്ള ഭൗമ വൃന്ദാവനം. അവിടെ ലീലകൾ ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മൾ കണ്ടു അനേകം അസുരന്മാരൊക്കെ അല്ലെ ഭഗവാന്റെ അടുത്തേക്ക് വരികയുണ്ട്. ഭഗവാൻ അവർക്കൊക്കെ മോക്ഷം നൽകുകയുണ്ടായി. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടവർക്കൊക്കെ മോക്ഷം ലഭിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവര് തന്നെയാണ് അല്ലെ. അപ്പൊ അവിടെ അസുരന്മാരെന്നോ ദേവന്മാരെന്നോ വിവേചനം കൂടാതെ എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് പറയുന്നു.
അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിന്റെ 4/1 ഭാഗം മാത്രമാണ് അല്ലെ. ബാക്കി 3 ഭാഗം ഭഗവത് ധാമമാണ്, ആത്മീയ ലോകമാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അതിലൊരു ഭാഗം മാത്രമാണ്. അപ്പൊ ഇവിടെ പറയുന്നു കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. പ്രപഞ്ച സമൂഹങ്ങളുണ്ട്, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ ഒരു ഭാഗം എന്ന് പറയുന്നതിൽ തന്നെ അല്ലെ. അപ്പോൾ 4/1 ഭാഗത്തിൽ ഇങ്ങനെയാണെങ്കിൽ ബാക്കി 3 ഭാഗത്തെ കുറിച്ച് എന്താണ് അല്ലെ. ഈ ഒരു ഭാഗത്തിൽ തന്നെ എന്താ പറയാ, ഈ ഭൗതിക ലോകം തന്നെ എല്ലാമായെന്ന് വിചാരിച്ചിട്ടാണ് പലരും ജീവിക്കുന്നത് അല്ലെ. എന്നാൽ അതിലും ഉപരിയായിട്ടാണ് ആത്മീയ ലോകം നമ്മൾ പഠിച്ചു അല്ലെ. യഥാർത്ഥ ആനന്ദം അല്ലെ എല്ലാം ഉള്ളത് ആ ഭഗവത് ധാമത്തിലാണ് ശരിയായത് അല്ലെ. അതിന്റെ ഒരു ഛായ മാത്രമാണ് ഇത് എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടായത്. പ്രഭുപാദർ ഇവിടെ പറയുന്നു, ഭഗവാനായി തീരാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ചിട്ട് പറയുന്നു. അവർക്ക് ഒരു വൃക്ഷത്തിലുള്ള ഇലകളെ പോലും അല്ലെങ്കിൽ സ്വന്തം ശിരസിലുള്ള രോമങ്ങളെ പോലും എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ഒരു മനുഷ്യന് കഴിയുകയില്ല. സ്വന്തം ശരീരത്തിൽ ഒരു രോമത്തെ സൃഷ്ടിക്കുവാൻ പോലും അശക്തനായ വിഡ്ഢിയായ മനുഷ്യർ സ്വയം ഭഗവാനായി തീരാനുള്ള ആശയത്താൽ ഗർഭിതനാണെന്ന് പറയും. എല്ലാവരും ഞാൻ ഭഗവാനാണ് അല്ലെ, ഞാൻ ഭഗവാൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും അല്ലെ. പ്രഭുപാദർ പറയുന്നത് അങ്ങനെയുള്ളവർക്ക് അല്ലെ ഭഗവാൻ എന്തിനാണ് എല്ലാറ്റിനെയും പരിപാലിക്കുന്നത്? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ അല്ലെ. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെ തന്നെ ഇവിടെ നിലനിർത്തി പോരുന്നു അല്ലെ. അതുകൂടാതെ ബാക്കി 3 ഭാഗവും ആത്മീയ ലോകത്തിലുണ്ട് അല്ലെ. അതിലും എല്ലാ ലീലകളും എല്ലാം നടക്കുകയാണ് അല്ലെ. ഭഗവാൻ അനേകം വിസ്തരണങ്ങളുണ്ട് അല്ലെ. നമ്മൾ പഠിച്ചു. ഭഗവാനാണെങ്കിൽ ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞിരിക്കും അല്ലെ, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്. വിഡ്ഢിയായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ആളെ പറ്റിക്കാനായിട്ട് ഞാൻ ഭഗവാനായി തീരുന്നു, ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കും. യന്ത്ര സംവിധാനം ബഹിരാകാശ പേടകത്തിലൂടെയൊക്കെ ചന്ദ്രനിൽ എത്തിച്ചേരുവാൻ കഴിയുമെങ്കിൽ പോലും അവനവിടെ വസിക്കുവാൻ കഴിയില്ല എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നു. ആകയാൽ വിവേകിയായ ഒരുവൻ അവൻ പ്രപഞ്ചത്തിന്റെ ഈശ്വരൻ ആണെന്ന വണ്ണം ഗർഭിതനായി വേദഗ്രന്ഥങ്ങളിലെ നിർദ്ദേശങ്ങളെ അനുവർത്തിക്കുകയാണ് അതീന്ദ്രിയത്തിൽ ജ്ഞാനം ആർജിക്കുവാനുള്ള അനായാസ മാർഗം എന്ന് പറയും. ഇപ്പോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിൽ ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമാധികാരി. നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ അനേകം ഇടങ്ങളിൽ ഭഗവാൻ പറയുന്നത് അപ്പം ആതിർഹി ദേവാനം എല്ലാ ദേവൻ അപ്പം സർവസ്യ പ്രഭവം സർവം പ്രവർത്തതി എന്ന് പറയും അല്ലെ. ആധ്യാത്മിക ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഒക്കെ ഉറവിടം ഞാനാണെന്ന് പറയും എന്നിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ അനേകം ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നു അല്ലേ. നമ്മള് ബ്രഹ്മസമിതിയിലൊക്കെ പഠിച്ചു ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം അനാദിരാദിരോഗം സർവകാരണക്കാരൻ, എല്ലാ കാരണങ്ങൾക്കും കാരണം. അപ്പൊ അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് പ്രകാരം നമ്മൾ വിശ്വസിക്കുകയും അതിലൂടെ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുകയുമാണ് വേണ്ടതെന്ന് ചില പ്രഭുപാദർ. അതാണ് ശരിയായിട്ടുള്ള രീതി. വൈകുണ്ഠ ലോകങ്ങളിൽ രജോ ഗുണവും തമോ ഗുണവും ഇല്ല എന്ന് പറയും. തമോ ഗുണം കാമം മോഹം എന്നീ സ്വഭാവങ്ങളിലേക്ക് ഒരു ജീവസത്തിയെ സ്വാധീനിക്കുന്നു എന്ന് പറയും. വൈകുണ്ഠ ലോകങ്ങളിൽ ജീവസത്തകൾ ഈ 2 കാര്യങ്ങളിൽ നിന്നും മുക്തരാണെന്നും ഇത് അർത്ഥമാക്കുന്നു ചില പ്രഭുപാദർ. ജീവിതത്തിന്റെ ബ്രഹ്മഭൂതാവസ്ഥയിൽ ഒരുവൻ മോഹത്തിൽ നിന്നും പരിദേവനത്തിൽ നിന്നും മുക്തനായിത്തീരുന്ന ആകെ നിഗമനം എന്തെന്നാൽ വൈകുണ്ഠ ലോകങ്ങളിലെ നിവാസികളെല്ലാം തന്നെ അഭിലാഷത്തിലും പ്രലാപത്തിലും നിബിഡമായ ഐഹിക ജീവസത്തകളിൽ നിന്ന് വേർപെടുത്തി കാണാവുന്ന ബ്രഹ്മഭൂത ജീവസത്തകളാണ്. ഒരുവന് രജോ തമോ ഗുണങ്ങൾ ഇല്ലാത്ത പക്ഷം അവൻ ഭൗതിക ലോകത്തിലെ സത്വഗുണത്തിൽ അവസ്ഥിതനാണെന്ന് പറയാം. ഭൗതിക ലോകത്തിൽ സത്വഗുണവും പലപ്പോഴും രജോ തമോ ഗുണങ്ങളുടെ സ്പർശനത്താൽ ദൂഷിതമായി തീരുന്നുവെന്നും വൈകുണ്ഠ ലോകത്ത് പരിശുദ്ധമായ സത്വഗുണം മാത്രമേ ശുദ്ധ സത്വഗുണമാണ് വൈകുണ്ഠ ലോകത്തുള്ളത്. അപ്പോൾ ഈ 3 ഗുണങ്ങളും ഉള്ളവർക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി അല്ലെ. രജോ ഗുണവും തമോ ഗുണവും ഇവിടെ നമ്മളെ ബന്ധിക്കുന്നു, അതുപോലെ തന്നെ സത്വഗുണവും നമ്മളെ ഇവിടെ ബന്ധിക്കുന്നു അല്ലെ. സത്വഗുണം നല്ലത് തന്നെയാണ്, എന്നാൽ അത് ജ്ഞാനത്താലും സുഖത്താലും നമ്മളെ ഇവിടെ ബന്ധിക്കുന്നു എന്ന് പറയും അല്ലെ. അപ്പൊ അതിനുമുപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിൽ എത്തിച്ചേരണം എന്ന് പറയും. അതാണ് ആത്മീയ ലോകത്തിലുള്ളത് എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ എത്തിച്ചേരാൻ സാധിക്കൂ.
അവിടെ പൂർണ്ണമായും ബഹിരംഗ ശക്തിയുടെ മായാദർശനത്തിന് മുക്തമായ അവസ്ഥയാണ്. അവിടെ തമസ്, രജസ്, മായ, ഭൂതം, വർത്തമാനം എന്നിവയൊന്നും തന്നെയില്ല. അല്പജ്ഞാനത്താൽ അത്തരം കാര്യങ്ങളുടെ തമസ്, രജസ്, മായ, ഭൂതം, വർത്തമാനം എന്നിവയുടെ അഭാവം മൂലമുള്ള അസ്തിത്വം വൈകുണ്ഠ മണ്ഡലമായി മനസ്സിലാക്കാൻ ഒരുവൻ അശക്തനായേക്കാം. എന്നാൽ അത് അവയുടെ അസ്തിത്വത്തെ അസാധുവാക്കുന്നില്ല. ബഹിരാകാശ പേടകത്തിന് ഈ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നത് അവിടെ അത്തരം ഗ്രഹങ്ങളില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവയെക്കുറിച്ചെല്ലാം വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. ധാരാളം ഗ്രന്ഥങ്ങളിൽ ഭഗവത് ധാമത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഇപ്പോൾ വേറെ ഇതിൽ തന്നെ ഭാഗവതം ക്ലാസ് നടക്കേണ്ടതായിട്ടുണ്ട്, ടെമ്പിളിന്റെ ഇംഗ്ലീഷിന്റെ. അപ്പൊ നമുക്ക് ഇവിടെ ചുരുക്കാം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. നമ്മുടെ കൂടി വൈഷ്ണവ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ദീക്ഷയുടെ കാര്യങ്ങളൊക്കെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാമനിഷ്കാർ പ്രഭുജി ഗുരുമഹാരാജിനെ കാണാൻ പോയിട്ടുണ്ട്. ഗുരുമഹാരാജ് ചെന്നൈയിലുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് അറിയിക്കും. എവിടെയാണോ, മായാപൂരിലാണോ, അല്ലോ ഇവിടെ വരുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചെന്നൈയിലുണ്ട്, എനിക്ക് ഫോട്ടോ കിട്ടി. ചെന്നൈയിലുണ്ട്. നാളെ പോവാണ് മഹാരാജ്. നാളെ മായാപൂരിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ മുന്നേ ആയിട്ട് നാമശാസ്ത്രത്തിൽ പോയിട്ടുണ്ട്. അപ്പൊ ആ വിവരങ്ങളൊക്കെ അറിയിക്കുന്നു പറഞ്ഞു എന്താണെന്നുള്ളത് കേട്ടോ. ദീക്ഷയുടെ ദിവസവും കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.